ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാധാമതയാ നഗരഗ്രാമധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മള് ഉപദേശാമൃതത്തിന്റെ അവലോകനം കണ്ടു. അപ്പൊ അതില് നമ്മൾ മനസ്സിലാക്കി മനസ്സിനെ നിയന്ത്രിക്കുക, അതുപോലെ ഇന്ദ്രിയങ്ങൾ നമ്മുടെ നിയന്ത്രണത്തിലാവണം, അതുപോലെ നമ്മുടെ മനസ്സ് സത്വഗുണത്തില് സ്ഥിതമാക്കണം, പിന്നെ നമ്മുടെ മനോഭാവം അത് മാറണം. എങ്ങനെ വേണം? നമ്മൾ ഏത് പ്രതികൂല സാഹചര്യത്തിലും ഭഗവാൻ ഉണ്ട് നമ്മുടെ സംരക്ഷണത്തിനായിട്ട് എന്നുള്ള ഉറപ്പ് നമുക്ക് ഉണ്ടാവണം. അങ്ങനെ വരുമ്പോ നമുക്ക് ഭഗവാനെ പെട്ടെന്ന് പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ നമ്മുടെ ആറ്റിറ്റ്യൂഡ് ശരിയായിരിക്കാം, അതുപോലെ മനസ്സ് ഇന്ദ്രിയങ്ങളെയൊക്കെ ഒന്ന് റെഗുലേറ്റ് ചെയ്യാം. പിന്നെ സത്വഗുണത്തിലേക്ക് വരാൻ ശ്രമിക്കുക, മനസ്സിനെ എപ്പോഴും സ്ഥിരപ്പെടുത്തുക സത്വഗുണത്തില്. അതാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നൊക്കെ ഇന്നലെ നമ്മൾ മനസ്സിലാക്കി. ഇന്ന് നമുക്ക് ശ്ലോകം 1 ആണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. നമുക്ക് തുടങ്ങാം. ശ്രീല രൂപ ഗോസ്വാമിക്ക് ജയ്. ശ്ലോകം 1. വാചോ വേഗം മനസ ക്രോധവേഗം ജിഹ്വാ വേഗമുദരോപസ്ഥവേഗം ഏതാൻ വേഗാൻ യോ വിഷഹേത ധീരഃ സർവാമപി മാം പൃഥിവീം സശിഷ്യാത്. വാചോ വേഗം മനസ ക്രോധവേഗം ജിഹ്വാ വേഗമുദരോപസ്ഥവേഗം ഏതാൻ വേഗാൻ യോ വിഷഹേത ധീരഃ സർവാമപി മാം പൃഥിവീം സശിഷ്യാത്. ഇതാണ് ഒന്നാമത്തെ ശ്ലോകം. ആരെ വായിക്കുക ഒരു തവണ? ഹരേ കൃഷ്ണ. വായിക്കൂ മാതാജി. ഹരേ കൃഷ്ണ. ശ്ലോകം 1. വാചോ വേഗം മനസാ ക്രോധവേഗം ജിഹ്വാ വേഗമുദരോപസ്ഥവേഗം ഏതാൻ വേഗാൻ യോ വിഷഹേത ധീരഃ സർവാമപി മാം പൃഥിവീം സശിഷ്യാത്. ഹരേ കൃഷ്ണ. ഒരാളും കൂടെ വായിക്കൂ. ഹരേ കൃഷ്ണ. വാചോ വേഗം മനസാ ക്രോധവേഗം ജിഹ്വാ വേഗം ഉദരോപസ്ഥവേഗം ഏതാൻ വേഗം യോ വിഷഹേത ധീരഃ സർവമപി മാം പൃഥിവീം സശിഷ്യാത്. ഹരേ കൃഷ്ണ. അപ്പോ ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് നിയന്ത്രിക്കണം. ഏതൊക്കെ? വാചോ
എന്ന് പറഞ്ഞ സംസാരിക്കാനുള്ള വേഗം വേഗം ഇവിടെ എല്ലായിടത്തും വേഗം എന്ന് കൊടുത്തിട്ടുണ്ട് അല്ലെ. ആ വേഗം എന്ന് പറഞ്ഞാല് ഈ അതിന്റെ ഒരു എന്താ പറയാ ആഗ്രഹം, അല്ലെങ്കിൽ വാസന, അല്ലെങ്കിൽ ത്വര, തൃഷ്ണ എന്നൊക്കെ ഏത് വേണമെങ്കിലും പറയാം ആ വേഗം എന്നുള്ളതിന്റെ അർത്ഥമായിട്ട്. വാചോ എന്ന് പറഞ്ഞാൽ അത് സംസാരിക്കാൻ, സംസാരിക്കാനുള്ള ആ ആഗ്രഹം, തൃഷ്ണ, ത്വര എന്നൊക്കെ പറയാം. വാചോ വേഗം. മനസ്സ അതുപോലെ തന്നെ മനസ്സിന്റെ വേഗം. മനസ്സ് എന്ന് പറഞ്ഞ മനസ്സിന്റെ ത്വര, മനസ്സിന്റെ ആവശ്യങ്ങള്. മനസ്സ് പലതിലേക്കും ഇങ്ങനെ ചഞ്ചലമായിക്കൊണ്ട് നീങ്ങിക്കൊണ്ടിരിക്കും അല്ലെ. അപ്പൊ ആ മനസ്സിന്റെ വേഗം, അതിലൊരു നിയന്ത്രണം വേണം. ക്രോധവേഗം, കോപം ഉണ്ടാവരുത് അല്ലെ. നമുക്ക് എപ്പോഴും ദേഷ്യം വരണത് എല്ലാവർക്കും സ്വയവും മറ്റുള്ളവർക്കും ഒക്കെ ദോഷാണ് അല്ലെ ദേഷ്യപ്പെടുന്നത്. ജിഹ്വാവേഗം, ഉദരോ ഉപസ്ഥവേഗം. 3 വേഗങ്ങളാ ഒരു ലൈനിൽ പറയണേ. ജിഹ്വ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാവാണ്, നാവിന്റെ ത്വര, അതുപോലെ ഉദരത്തിന്റെ, അതുപോലെ ഉപസ്ഥം ജനനേന്ദ്രിയത്തിന്റെ. അങ്ങനെ 6 കാര്യങ്ങളാണ് ഈ 2 വരിയിൽ പറഞ്ഞിരിക്കുന്നത്. വാചോവേഗം, മനസ്സവേഗം, ക്രോധവേഗം, ജിഹ്വാവേഗം, ഉദരവേഗം, ഉപസ്ഥവേഗം. അങ്ങനെ 6 തരത്തിലുള്ള ആ ത്വരകള്, തൃഷ്ണകള്, ആഗ്രഹങ്ങള് അത് നമ്മൾ റെഗുലേറ്റ് ചെയ്യണം എന്നാണ്. ഏതാൻ വേഗാൻ യോ വിഷഹേദ ധീര. അങ്ങനെ നിയന്ത്രിക്കാൻ പറ്റിയ ആള് സർവാമഭീമാം പൃഥിവീം സശിഷ്യാത്. ഈ പൃഥ്വിയില് ധാരാളം ശിഷ്യരെ സമ്പാദിക്കാൻ പ്രാപ്തനായിട്ട്, ധീരനായിട്ടുള്ള മഹാൻ ആയിട്ടുള്ള ആളായി മാറും എന്നാണ്. അപ്പോ ഒരു ഗുരുവിന് വേണ്ടത്ര ആ ഗുണങ്ങളൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട് എന്നാ കരുതണ്ടേ. സംസാരിക്കുന്നതിനുള്ള ത്വരയെയും മനസ്സിന്റെ വിവിധ അഭിലാഷങ്ങളെയും കോപത്തിന്റെ പ്രവർത്തനങ്ങളെയും നാവിന്റെ ത്വരകളെയും, അതായത് ഷഡ്രസങ്ങൾ അനുഭവിക്കുന്നതിനുള്ള ത്വരകൾ, ഉദരത്തിന്റെയും ഉത്പാദന ഇന്ദ്രിയത്തിന്റെയും ത്വരകളെയും സഹിക്കുവാൻ കഴിവുള്ളവർ ധീരനാണ്. അവന് ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാക്കുന്നതിനുള്ള അർഹതയുണ്ട്. അപ്പോ നല്ലൊരു ഗുരു ഇതൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ആളായി തന്നെ ഇരിക്കണം. നമ്മളും അനുയായികളാണ് അല്ലെ. കൃഷ്ണാവബോധത്തിൽ വന്നിരിക്കുകയാണ് നമ്മള്. അപ്പൊ അനുയായികൾക്ക് എങ്ങനെ ഏതൊക്കെ നിയന്ത്രിച്ചാല്, ഏതൊക്കെ ത്യജിച്ചാല്, ഏതൊക്കെ അനുകൂലമാക്കിയാല് ഈ ഭക്തിയിൽ ഉയരാം എന്നുള്ളത് രൂപഗോസ്വാമി പറഞ്ഞു തരികയാണ്. അപ്പൊ ഇതിൽ പറയണത് നമ്മൾ സംസാരിക്കുക എന്നുള്ളത് ശ്രീമദ് ഭാഗവതത്തില് പരീക്ഷിത് മഹാരാജാവ് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ശുഗബ്രഹ്മർഷി, ശ്രീ ശുഗബ്രഹ്മർഷി പരീക്ഷത്തിന്റെ മുമ്പില് ഗുരുവായിട്ട് വന്നു അല്ലേ. ശരിക്കും നമ്മള് ആഗ്രഹിച്ചാല് ഗുരു നമ്മുടെ മുമ്പിൽ വന്ന് പെടും അല്ലെ. ആ ശ്രീ ശുഗബ്രഹ്മർഷി പരീക്ഷത്തിന് ഇനി 7 ദിവസം മാത്രമേ ആയുസ് ബാക്കിയുള്ളൂ എന്ന് വന്ന വേളയില്, ഗംഗാതീരത്ത് അദ്ദേഹം ഇരുന്ന വേളയില് അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് ശ്രീ ശുഗബ്രഹ്മർഷി ആത്മജ്ഞാനിയായിട്ടുള്ള ആ ശ്രീ ശുഗബ്രഹ്മർഷി ഗുരുവായിട്ട് വന്നു അല്ലെ. അങ്ങനെ ആ പരീക്ഷിത്ത് രാജാവ് ചോദിക്കുകയാണ്. അപ്പോ ദൃഷ്ടശ്രുതാഭ്യാം യത് പാപം ജാനന്നപ്യാത്മനോഹിതം കരോതി ഭൂയോ വിവശ പ്രായശ്ചിത്തമഥോ കഥം ക്വചിന്നിവർത്തതേ ഭദ്രാത് ക്വചിച്ഛരതി തത് പുനഃ പ്രായശ്ചിത്തമഥോ പാർത്ഥം മന്യേ കുഞ്ചര ശൗചവത്. അപ്പൊ മഹാരാജ പരീക്ഷിത്ത് പറഞ്ഞു, ഒരു കുറ്റവാളിയെ ഭരണകൂടം ശിക്ഷിക്കുന്ന വേളയിൽ പൊതുവെ ആളുകൾ ശാസിക്കുന്നതും അവൻ കാണുന്നത് കൊണ്ടും പാപപ്രവൃത്തികൾ ചെയ്യുന്നതിനുള്ള
അടുത്ത ജന്മം ഒരുവൻ നരകാവസ്ഥയിൽ എറിയപ്പെടുന്നുവെന്ന് വേദങ്ങളിൽ നിന്നും പണ്ഡിതന്മാരിൽ നിന്നും കേട്ടതുകൊണ്ടും പാപപ്രവർത്തികൾ അവന് ഹാനികരമാണെന്ന് ഒരാൾക്കറിയാം. ഇതിൽ സെന്റൻസ് കുറച്ച് ഇപ്പൊ വ്യത്യാസമുണ്ട് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഒരു കുറ്റവാളിയെ ഭരണകൂടം ശിക്ഷിക്കും, അല്ലെങ്കിൽ തെറ്റ് ചെയ്താൽ ശിക്ഷയുണ്ട് എന്നൊക്കെ കേട്ടിട്ടും കണ്ടിട്ടും ഒക്കെ ഒരു ഇന്റലിജന്റ് ആയ ഒരാൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. തെറ്റോ പാപപ്രവൃത്തികളോ ചെയ്യാതെ ഒഴിഞ്ഞു മാറാം, അല്ലെ? അപ്പോ അങ്ങനെ പാപപ്രവൃത്തികൾ ചെയ്തിട്ട് പശ്ചാത്തപിക്കുന്നത് ഒരു തരത്തിലെ ഈ ദണ്ഡം ഒഴിവാവാനുള്ള ഒരു മാർഗമാണ്. അടുത്ത ജന്മം നരകാവസ്ഥയിൽ പോകുന്നാണ്, പ്രായശ്ചിത്തം ചെയ്തില്ലെങ്കിൽ നരകത്തിൽ പതിക്കും എന്നാണ്. അപ്പൊ വേദത്തിൽ നിന്നും പണ്ഡിതന്മാരിൽ നിന്നും ഒക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ പാപപ്രവൃത്തികള് ഹാനികരമായതാണ്, ദണ്ഡം അർഹിക്കുന്നതാണ് എന്ന് ഒരാൾക്ക് അറിയാം. എന്നിരുന്നാലും അത്തരം അറിവുണ്ടായിട്ടും പ്രായശ്ചിത്തം ചെയ്തതിന് ശേഷവും വീണ്ടും വീണ്ടും പാപങ്ങൾ ചെയ്യാം. തെറ്റു ചെയ്യാ, പ്രായശ്ചിത്തം ചെയ്യാ, തെറ്റു ചെയ്യാ, പ്രായശ്ചിത്തം ചെയ്യാ. അങ്ങനെ എന്താ പ്രയോജനം, അല്ലെ? വീണ്ടും വീണ്ടും പാപങ്ങൾ ചെയ്യാൻ ഒരാൾ നിർബന്ധിതനാകുന്നു. അതിനാൽ അത്തരം പ്രായശ്ചിത്തത്തിന്റെ മൂല്യം എന്താണ്? അങ്ങനെ പ്രായശ്ചിത്തം ചെയ്തത് കൊണ്ട് എന്താ പ്രയോജനം എന്നാണ് പരീക്ഷിത് മഹാരാജാവ് ചോദിച്ചത്. ചിലപ്പോൾ പാപപ്രവൃത്തികളിൽ ഏർപ്പെടാതിരിക്കാൻ അതീവ ജാഗ്രത പുലർത്തുന്ന ഒരാൾ വീണ്ടും പാപജീവിതത്തിന് ഇരയാകുന്നു. അതുകൊണ്ട് ആവർത്തിച്ചുള്ള പാപവും പ്രായശ്ചിത്തവും ഈ പ്രക്രിയ ഉപയോഗശൂന്യമാണെന്ന് ഞാൻ കരുതുന്നു. ഇത് ആനയെ കുളിപ്പിക്കുന്നത് പോലെയാണ്. കാരണം ആന പൂർണ്ണമായി കുളിച്ച് സ്വയം ശുദ്ധീകരിക്കുന്നു. പക്ഷെ അത് കരയിൽ തിരിച്ചെത്തിയ ഉടൻ തന്നെ അതിന്റെ തലയിലും ശരീരത്തിലും പൊടിയിടുന്നു. പാപപ്രവർത്തികളിൽ ഏർപ്പെടാതിരിക്കാൻ ജാഗ്രത പുലർത്തുകയാണ് ഒരു ബുദ്ധിമാൻ ചെയ്യുക. എന്നാലും ചില അവസരങ്ങളിലൊക്കെ പാപജീവിതത്തിന് പ്രേരിപ്പിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ വേണം മനഃപൂർവ്വമായിട്ടും പ്രായശ്ചിത്തം ചെയ്യുക, വീണ്ടും പാപം ചെയ്യുക. അത് മാറ്റാൻ, കംപ്ലീറ്റ്ലി മാറ്റാൻ അയാൾക്ക് സാധിക്കുന്നില്ല. അങ്ങനെ ആവർത്തിച്ച് പാപവും പ്രായശ്ചിത്തവും ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. അതൊക്കെയും ഉപയോഗശൂന്യമാണെന്നാണ് ഞാൻ കരുതണത്. ഇത് ആനയെ കുളിപ്പിക്കുന്നത് പോലെയാണെന്ന്. ഉദാഹരണം പറയണേ, നമുക്കറിയാം ആന 2-3 മണിക്കൂറൊക്കെ ആ നദിയിൽ കിടക്കും, അല്ലെ? തുമ്പിക്കൈ കൊണ്ട് ധാരാളം വെള്ളം കോരി മേലൊക്കെ ഒഴിച്ച് എത്ര പാടുപെട്ടിട്ടാണ് അല്ലെ ക്ലീൻ ആവണേ. അങ്ങനെ ചെയ്തതിന് ശേഷം കരയിലെത്തിയാ പെട്ടെന്ന് തന്നെ മണ്ണ് വാരി മേലിട്ടു. പിന്നെ എന്താ പ്രയോജനം കുളിച്ചത് കൊണ്ട്? അപ്പൊ അങ്ങനെ ചെയ്യണത് പോലെയല്ലേ ഈ പ്രായശ്ചിത്തത്തെ കൊണ്ട് ഫലമുള്ളൂ എന്നാണ് ചോദിച്ചത്. ഒരു നിയന്ത്രിത ശുചിത്വ പ്രക്രിയ പിന്തുടരുമ്പോൾ അയാൾക്ക് അസുഖം വരില്ല. ശുചിത്വമുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരിക്കുമ്പോൾ രോഗങ്ങളൊക്കെ ഒരു പരിധിവരെ നിയന്ത്രിക്കാം, അല്ലെ? തപസ്സും ബ്രഹ്മചര്യവും മനസ്സിനെ നിയന്ത്രിക്കുക, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, ദാനധർമ്മങ്ങളിൽ തന്റെ സ്വത്തുക്കൾ ത്യജിക്കുക എന്നിവയിലൂടെ ഒരു വ്യക്തിയെ ക്രമേണ യഥാർത്ഥ അറിവിന്റെ നിലവാരത്തിലേക്ക് അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിലേക്ക് ഉയർത്താം. വൃത്തിയായി സൂക്ഷിക്കുക, യോഗാസനങ്ങൾ പരിശീലിക്കുക. ഇപ്പോ ഈ പ്രായശ്ചിത്തം ചെയ്യണേനെ പറ്റിയിട്ട് പ്രഭുപാദ് ഇവിടെ ഒരു ഉദാഹരണം കൊടുത്തിരിക്കുന്നത്, മോഷണത്തിന് ശിക്ഷിക്കപ്പെടും എന്നുള്ള കാര്യം കള്ളന് അറിയാം. മറ്റൊരു കള്ളനെ അത് കേട്ടിട്ട് അറിയാം. മറ്റൊരു കള്ളനെ പോലീസ് പിടിച്ചു കൊണ്ടുപോകുന്നത് അവൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ കണ്ടിട്ട് അറിയാൻ പറ്റും, കേട്ടിട്ട് അറിയാം, കണ്ടിട്ടറിയാം. എന്നാലും പിന്നെയും ഈ മോഷണം തുടരുക തന്നെയാണ്. കണ്ടും കേട്ടിട്ടും അനുഭവങ്ങൾ ശേഖരിക്കപ്പെട്ടു. എന്നാലും മന്ദബുദ്ധികള് അനുഭവിച്ചാലേ പിന്നെയും പഠിക്കുള്ളൂ എന്നുണ്ട് ഒരു കൂട്ടര്. അപ്പോ കൂടുതൽ ബുദ്ധിയുള്ളവരാണ് കേൾവി കൊണ്ട് തന്നെ അനുഭവ സമ്പന്നരായി തീരാ. അതല്ലാത്തവര് പിന്നെ എല്ലാം കണ്ടും അനുഭവിച്ചും അറിയണം. മോഷണം നടത്തിയിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ട് അയാള് ജയിലിൽ കിടക്കണം. അങ്ങനെ കിടന്ന് പിന്നെ പുറത്തു കിടന്നാ പിന്നെ ചിലവര് ചെയ്യില്ല. ചിലവരാണെങ്കിലോ അത് തന്നെ വീണ്ടും തുടരും. തീരെ ബുദ്ധിയില്ലാത്തവരാണ്, അല്ലെ? മണ്ടന്മാരാണ് അവര്.
അങ്ങനെ ഒരു പ്രായശ്ചിത്തത്തിന് വേണ്ടിയാണ് ജയിലിലിടുന്നതും ശിക്ഷ കൊടുക്കുന്നതൊക്കെ. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യം ഉണ്ടാവണില്ല ചിലവരുടെ കാര്യത്തില്. ഇപ്പൊ പ്രായശ്ചിത്തത്തിനെ പരീക്ഷിത്ത് ഗജസ്നാനത്തോടാണ് താരതമ്യപ്പെടുത്തിയത്. അതുപോലെ ഈ നമ്മൾ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾ വളരെ കാര്യമായിട്ട് ജപിക്കുന്നുണ്ട്. അപ്പൊ ജപം സർവ പാപങ്ങളെ നശിപ്പിക്കും എന്ന അവിഹിതങ്ങളായിട്ടുള്ള ഒട്ടുവളരെ സംഗതികൾ അതോടൊപ്പം നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിലോ അങ്ങനെ ചെയ്യുന്ന സാധകന്മാര് പോലും ഉണ്ടെന്നാണ്. അപ്പൊ 10 തരം പാപങ്ങളിൽ വെച്ചിട്ട് ഭഗവത് നാമങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കുമ്പോ ചെയ്യാൻ പറ്റുന്ന പാപങ്ങളെ ഇങ്ങനെയാണ് പറയണേ. നാംനോ ബലാദ്യസ്യ ഹി പാപബുദ്ധി എന്ന വാക്യം അനുസരിച്ചിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ബലത്തില് പാപങ്ങൾ ചെയ്യുക, പാപപ്രവർത്തനങ്ങൾ ചെയ്യുക, അത് ഏറ്റവും വലിയ തെറ്റാണ് അല്ലേ. ഇതുപോലെ ചില ക്രിസ്ത്യാനികളുണ്ട് അല്ലെ, അവര് ശനിയാഴ്ച ആവുമ്പോ പള്ളിയിൽ പോയിട്ട് കുമ്പസരിക്കും, ഞായറാഴ്ച തൊട്ട് വീണ്ടും തെറ്റുകളും കുറ്റങ്ങളൊക്കെ ചെയ്യാൻ ആരംഭിക്കും. അപ്പോ അതുകൊണ്ട് എന്താ ഇവിടെ ആ പ്രായശ്ചിത്തം കൊണ്ട് എന്താ പ്രയോജനം? പരീക്ഷിത് രാജാവിന്റെ ആധ്യാത്മിക ഗുരുവാവാൻ വേണ്ട എല്ലാ യോഗ്യതകളും ശുകദേവ ഗോസ്വാമിക്ക് ശുകബ്രഹ്മർഷിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശരിയായ ഉത്തരം നൽകാണ്. പശ്ചാത്താപത്തിനെ പറ്റിയിട്ട് രാജാവിന്റെ അഭിപ്രായം ശരിയാണെന്ന് ഉറപ്പിച്ച് പ്രസ്താവിക്കുകയും ചെയ്തു. അപ്പൊ ഒരു പാപകർമ്മത്തിന് തക്കതായ പരിഹാരം ഒരു ശുഭകർമ്മം ചെയ്യലല്ല. തെറ്റ് ചെയ്താൽ തെറ്റ് തന്നെ ഫലം കിട്ടും, പുണ്യം നല്ലത് ചെയ്താൽ നല്ലതായിരിക്കും ഫലം. അല്ലാതെ ഒരു തെറ്റിനൊരു ശരി ചെയ്തത് കൊണ്ട് ഫലം ഉണ്ടാവില്ല. ഒരു ഈ കൃഷ്ണാവബോധം നമ്മളുടെ ഉള്ളില് ഉറങ്ങിക്കിടക്കാണ്. ആ ദൈവികത എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്. അതിനെ പ്രബലമാക്കാനാണ് നമ്മൾ ഈ നാമജപം, യമനിയമങ്ങള്, പ്രസാദ സേവ, ശാസ്ത്ര പഠനം അതൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ആ കൃഷ്ണാവബോധത്തെ ജാഗരൂകമാക്കുക, അതാണ് ഏറ്റവും വലിയ പ്രായശ്ചിത്തം. നമുക്കിപ്പോ പല പല ജന്മങ്ങളിലൂടെ ആർജിച്ചെടുത്ത ആ നമ്മുടെ കർമ്മവാസനകള്, കർമ്മഫലങ്ങള് പ്രകാരം നമ്മൾക്ക് കിട്ടിയ ജീവിതം, അതൊക്കെ അതിലും ഇനിയും സഞ്ചിതമായതും ഇനിയും പരിപക്വമായി കിട്ടാനുള്ളതുമായിട്ടുള്ള പാപങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവും. അതെപ്പോഴാണ് പരിപക്വ ദശയിൽ എത്തുക നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോ അതിനൊക്കെ എന്താണ് വേണ്ടത്? നമ്മുടെ ഉള്ളിലുള്ള ആ കൃഷ്ണാവബോധത്തിനെ ജാഗരൂകമാക്കുക. അതാണ് നമ്മൾക്ക് ഉള്ള ഏറ്റവും വലിയ പ്രായശ്ചിത്തം. അപ്പോ ശരിയായ അറിവിലേക്ക് കടന്നു വരിക എന്നുള്ളതാണ് യഥാർത്ഥ പ്രായശ്ചിത്തം. ശാസ്ത്രജ്ഞാനം ഉണ്ടാവുക, എന്നിട്ട് നമ്മുടെ ഉള്ളിലുള്ള ആ ദൈവികതയെ പ്രബലമാക്കണം. അതിനൊരു നിർദ്ദിഷ്ട പദ്ധതി ഉണ്ട്. അപ്പോ നിയമാനുസൃതമായിട്ടുള്ള ശുചീകരണ പദ്ധതി അനുസരിക്കുമ്പോൾ രോഗത്തിൽ നിന്ന് മുക്തനാവുന്നത് പോലെ തൻ്റെ ജ്ഞാനം അത് എല്ലാവർക്കും പുനരുദ്ധരിക്കുക. ചിലവർക്ക് ഉള്ളിലുണ്ടാവും, മുൻ ജന്മങ്ങളിലൊക്കെ ആർജിച്ച ജ്ഞാനം ഉണ്ടാവും. അല്ലാത്തവര് പുതിയതായിട്ട് എല്ലാ ഗുരുവിന്റെ അടുത്ത് പോയിട്ട് എല്ലാ തത്വങ്ങളൊക്കെ അനുസരിച്ചിട്ട് പരിശീലനം നേടിയിട്ട് അങ്ങനെ ജ്ഞാനം സമ്പാദിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഉള്ള നിയതമായിട്ടുള്ള ഒരു ജീവിത ആചരണത്തിനെ തപശ്ചര്യ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നിഷ്ഠകളും ബ്രഹ്മചര്യവും പരിശീലിക്കുക, മനസ്സിനെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കുക. അങ്ങനെ സ്വന്തമായിട്ട് കുറെ സമ്പത്ത് ഉണ്ട് എന്ന് വെച്ചാൽ അതൊക്കെ നല്ല കാര്യങ്ങൾക്കായിട്ട് ദാനം ചെയ്യുക, സത്യസന്ധത പുലർത്തുക, വിശുദ്ധിയോട് കൂടിയിട്ട് എല്ലാം യോഗം പരിശീലിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുന്നത് വഴി നമുക്ക് കൃഷ്ണാവബോധം വളർത്തിയിട്ട് ജ്ഞാനതലത്തിലേക്ക് ഉയരാൻ സാധിക്കും. അതിന് തക്ക രീതിയിലാണ് നമ്മുടെ ആത്മീയ ആചാര്യനായിട്ടുള്ള ശ്രീല പ്രഭുപാദ് നമുക്ക് ആ ജീവിതചര്യകളൊക്കെ ചിട്ടപ്പെടുത്തി തന്നിട്ടുണ്ട് അല്ലെ. നമ്മൾ അതുപോലെ ഫോളോ ചെയ്തു പോയാൽ മാത്രമേ വേണ്ടൂ. അപ്പോ ഭഗവത് ഭക്തന്റെ സമ്പർക്കം ലഭിക്കാന് ഭാഗ്യം ഉണ്ടാവുകയാണെങ്കിൽ കൃഷ്ണാവബോധത്തിൻ്റെതായിട്ടുള്ള നിയമങ്ങൾ അനുസരിച്ചിട്ട് ഒരാൾക്ക് മനോനിയന്ത്രണം സാധിക്കും. അങ്ങനെ എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെ ഒഴിവാവാനും സാധിക്കും. അവിഹിതമായിട്ടുള്ള ലൈംഗിക വീഴ്ചയിൽ നിന്ന് പിന്തിരിയുക, മാംസഭോജനം ഒഴിവാക്കുക, മദ്യം വർജിക്കുക, ചൂതാട്ടം വേണ്ടാന്ന് വെക്കുക.
അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് യഥാർത്ഥ ഗുരുവിന്റെ നിർദ്ദേശാനുസരണം പരമപുരുഷനായിട്ടുള്ള ആ ഭഗവാനെ സേവിച്ച് മാത്രം ജീവിക്കുക. അതാണ് കൃഷ്ണാവബോധ പ്രക്രിയ. രൂപ ഗോസ്വാമി ഈ സരള മാർഗമാണ് നമുക്കായിട്ട് ഇവിടെ ശുപാർശ ചെയ്ത് തന്നിരിക്കുന്നത്. അതിനായിട്ട് ആദ്യം ഒരാൾ ചെയ്യേണ്ടത് ഈ അയാളുടെ സംഭാഷണ ശക്തി, നമുക്ക് എല്ലാം ഭഗവാനാണ്. നമ്മുടെ ശരീരം പോലും നമ്മുടേതല്ല, നമ്മുടെ ചുറ്റും കാണുന്ന ഒന്നും നമ്മുടേതല്ല, എല്ലാം ഭഗവാന്റേതാണ്. ശരീരം പോലും. അപ്പൊ നമ്മുടെ കഴിവുകളോ എല്ലാം ഭഗവാൻ തന്നതാണ് അല്ലെ. നമുക്കിപ്പോ സംസാരിക്കാനുള്ള കഴിവുണ്ട്, എത്രയോ പേർക്ക് അതില്ല. അതുപോലെ കാഴ്ച നമുക്കുണ്ട്, പലവർക്കില്ല. അങ്ങനെ ഭഗവാനാൽ നൽകപ്പെട്ട ഈ ഇന്ദ്രിയങ്ങളും എല്ലാ കഴിവുകളും ആ ഭാഷണ ശക്തി അത് നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അതെങ്ങനെ നിയന്ത്രിക്കണം? നമുക്കൊക്കെ ഭാഷണ ശക്തി ഉണ്ട്, അവസരം കിട്ടേണ്ട താമസമേ ഉള്ളൂ. നമ്മൾ സംസാരിക്കാൻ തുടങ്ങുകയായി, അപ്പോഴോ വേറെ മറ്റു വിഷയങ്ങൾ, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ സംസാരിച്ച് പല അബദ്ധങ്ങളിലേക്കൊക്കെ പോകേണ്ടി വരും. അതിനൊരു ഉദാഹരണമായിട്ട് ഇവിടെ പറയണത് തവള പേക്രോം എന്ന് പറയും അല്ലെ. അത് അതിന്റെ ഇണയെ വിളിക്കണതായിരിക്കാം. പക്ഷെ അങ്ങനെ അതിന്റെ ശബ്ദം കേട്ടിട്ട് പാമ്പ് വന്നിട്ട് അതിനെ പിടിക്കുകയാണ്. അങ്ങനെ വെറുതെ ആവശ്യമില്ലാതെ ഈ ഭാഷണ ശക്തി ഉപയോഗിച്ചിട്ട് അത് മൃത്യുവിനെ വിളിച്ചു വരുത്താണ് ചെയ്യണേ. അതേപോലെ തന്നെയാണ് ബുദ്ധിയില്ലാത്ത മനുഷ്യരും ചെയ്യുന്നത്. ഈ ഭാഷണത്തിന്റെ അനാവശ്യ ഉപയോഗം കാരണം അവർക്ക് തന്നെ ബുദ്ധിമുട്ടുകൾ വരുത്തി വെക്കുകയാണ്, അബദ്ധങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യണേ. അപ്പോ ശരിക്കും ബുദ്ധിമാന്മാര് എന്താ ചെയ്യേണ്ടത്? മൗനിയാവുക എന്നാണ് പറയാ. മുനി എന്ന് വെച്ചാൽ മൗനിയാവുക. മൗനി എന്നുള്ളതിന്റെ അർത്ഥം ഒട്ടും മിണ്ടാതിരിക്കുക എന്നല്ല. ഭഗവാനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. കൃഷ്ണന്റെ അവദാനങ്ങളെ, ആ പരമപുരുഷനായിട്ടുള്ള ആ ഭഗവാന്റെ അവദാനങ്ങളെ ഭക്തിപൂർവം കീർത്തിക്കുക. ഭഗവാന്റെ നാമം, രൂപം, കല്യാണ ഗുണങ്ങള്, ലീലകള്, ഇതൊക്കെ നമ്മുടെ നാവിന് വിഷയമാക്കാം. കൃഷ്ണ കഥകള് സങ്കീർത്തനം ചെയ്യുന്നവന്റെ അങ്ങനെയുള്ള ആൾക്ക് മൃത്യുവിന്റെ പിടുത്തത്തിൽ നിന്ന് പോലും അയാള് അകന്നു നിൽക്കാൻ യോഗ്യനാണ് എന്നാണ്. അപ്പൊ ഭാഷണത്തിന്റെ ആ ത്വര നിയന്ത്രിക്കുക എന്നുള്ളതിന്റെ ആശയം, ഭഗവാനെ കുറിച്ച് എത്രയോ നമുക്ക് പറയാം. കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളില് മനസ്സിനെ ബന്ധിക്കാം എങ്കില് മനസ്സിന്റെ വേഗത്തിനെയും നമുക്ക് നിയന്ത്രിക്കാം. മനസ്സ് ചഞ്ചലമായതാണ് അല്ലെ. ആ മനസ്സിന്റെ ദൗർബല്യത്തിനെ നിയന്ത്രിക്കാൻ എന്താ ചെയ്യണ്ടേ? ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ചേർത്ത് വെക്കണം നമ്മുടെ മനസ്സിനെ. ചൈതന്യ ചരിതാമൃതത്തിന്റെ മധ്യത്തില് പ്രസ്താവിച്ചിട്ടുണ്ട്, കൃഷ്ണ സൂര്യ സമ മായാഹയ അന്ധകാര യാഹാൻ കൃഷ്ണ താഹാൻ നാഹി മായാര അധികാര. കൃഷ്ണൻ സൂര്യനെ പോലെയാണ്, മായ അന്ധകാരം പോലെയും. അപ്പൊ സൂര്യനുള്ളപ്പോ അന്ധകാരത്തിന്റെ പ്രശ്നം ഉദിക്കണില്ല. അതുപോലെ തന്നെയാണ് കൃഷ്ണൻ മനസ്സിൽ സ്ഥിതി ചെയ്യുമ്പോ മായയുടെ സ്വാധീനം കൊണ്ട് മനസ്സ് ക്ഷോഭിക്കണ പ്രശ്നേ വരണില്ല. മനസ്സിലെ ശൂന്യത ഉണ്ടാക്കാൻ ശ്രമിക്കുക എന്നുള്ളത് ഒരു നാച്ചുറലായ കാര്യമല്ല. ശൂന്യത എന്ന് പറഞ്ഞാൽ അത്രയൊന്നും നിലനിൽക്കില്ല. എന്നാൽ ഒരാള് കൃഷ്ണനെ കുറിച്ചോ കൃഷ്ണനെ ഏറ്റവും നന്നായി എങ്ങനെ സേവിക്കാം എന്നതിനെ കുറിച്ചോ ഒക്കെ ചിന്തിക്കുന്ന പക്ഷം സ്വാഭാവികമായിട്ട് അയാളുടെ മനസ്സ് നിയന്ത്രണ വിധേയമായി തീരും. അപ്പോ നമുക്കറിയാം, യഥാ വ്രജഗോപികാനാം എന്നാണ് അല്ലെ നാരദ ഭക്തി സൂത്രത്തിൽ പറഞ്ഞിട്ടുള്ളത്. വ്രജഗോപികള് അവര് ഒരുപാട് ജ്ഞാനമൊന്നും സമ്പാദിച്ചവരല്ല. പക്ഷെ അവര് ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഒരു മാത്ര പോലും കൃഷ്ണനെ മറക്കില്ല. എപ്പോഴും കൃഷ്ണനെ സ്മരിച്ചുകൊണ്ടാണ് അവര് അല്ലെ. അവര് പശുവിനെ നോക്കുക, പാല് വിൽക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് ജീവിക്കുന്നവരാണ്. അവര് ഒരു മാത്ര ഭഗവാനെ മറക്കില്ല. അവരാണ് ഉത്തമ ഭക്തര് അല്ലെ. അതുപോലെ നമ്മള് മനസ്സ് എപ്പോഴും ഭഗവാനിൽ ചേർത്ത് വെക്കണം. അതുപോലെ തന്നെ കോപത്തിനെ നിയന്ത്രിക്കാം. കോപത്തിനെ ഒട്ടും ഇങ്ങനെ ഇല്ലാതാക്കാനൊന്നും ആരെക്കൊണ്ടും പറ്റില്ല.
ഇവിടെ എന്താ പറഞ്ഞേക്കുന്നത്? പരമാത്മാവായ ശ്രീകൃഷ്ണനെ മഹത്വപ്പെടുത്തുന്നതിൽ സംസാരിക്കുന്ന പ്രക്രിയയിൽ ഏർപ്പെടുന്ന കൃഷ്ണാവബോധ പ്രക്രിയ ഭഗവാന്റെ നാമം, രൂപം, ഗുണങ്ങൾ, വിനോദങ്ങൾ എന്നിവയെ മഹത്വപ്പെടുത്തുവാൻ നാവിനു കഴിയും. കൃഷ്ണകഥയുടെ പ്രഭാഷകൻ എപ്പോഴും മരണത്തിന്റെ പിടിക്ക് അപ്പുറമാണ്. സംസാരിക്കാനുള്ള ത്വരയെ നിയന്ത്രിക്കുന്നതിന്റെ പ്രാധാന്യം ഇതാണ്. ഇതിൽ എന്താ പറഞ്ഞേക്കണേ? നയധ്വജശ്ചിത്രപദം ഹരേർയശോ ജഗത് പവിത്രം പ്രഗൃണീത കർഹിചിത് തദ്വായാസാം തീർത്ഥമുശാന്തി മാനസ നയാത്ര ഹംസ നിരമന്തി ശിക്ഷയാ. പ്രപഞ്ചത്തിന്റെ മുഴുവൻ അന്തരീക്ഷത്തെയും വിശുദ്ധീകരിക്കാൻ കഴിയുന്ന ഭഗവാന്റെ മഹത്വങ്ങൾ വിവരിക്കാത്ത വാക്കുകൾ കാക്കകളുടെ തീർത്ഥാടന കേന്ദ്രം പോലെയാണ് സന്യാസിമാർ കണക്കാക്കുന്നത്. എല്ലാം തികഞ്ഞ വ്യക്തികൾ അതീന്ദ്രിയമായ വാസസ്ഥലത്തെ നിവാസികളായതിനാൽ അവർക്കവിടെ ഒരു സുഖവും ലഭിക്കുന്നില്ല. സംസാരിക്കാനുള്ള ആഗ്രഹം നിയന്ത്രിക്കുന്നു. തദ്വാഗ്വിസർഗോ ജനദാഖ വിപ്ലവോ യസ്മിൻ പ്രതി ശ്ലോകമബദ്ധവത്യപി നാമാന്യനന്ദസ്യേ ശോങ്കിതാനി ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. മറുവശത്ത് അതിരുകളില്ലാത്ത പരമേശ്വരന്റെ നാമം, പ്രശസ്തി, രൂപങ്ങൾ, വിനോദങ്ങൾ മുതലായവയുടെ അതീന്ദ്രിയ മഹത്വങ്ങളുടെ വിവരണങ്ങൾ നിറഞ്ഞ ആ സാഹിത്യം വ്യത്യസ്തമായ ഒരു സൃഷ്ടിയാണ്. ഒരു വിപ്ലവം കൊണ്ടുവരാൻ ഉദ്ദേശിച്ചുള്ള അതീന്ദ്രിയ വാക്കുകൾ നിറഞ്ഞതാണ്. ഈ ലോകത്തിന്റെ വഴിവിട്ട നാഗരികതയുടെ ദുഷിച്ച ജീവിതം അത്തരം അതീന്ദ്രിയ സാഹിത്യങ്ങൾ അപൂർണമായി രചിക്കപ്പെട്ടവയാണെങ്കിലും സത്യസന്ധരായ ശുദ്ധീകരിക്കപ്പെട്ട മനുഷ്യർ കേൾക്കുകയും പാടുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. ഭഗവാന്റെ നാമങ്ങള്, രൂപങ്ങള്, പ്രശസ്തി ഒക്കെ എല്ലാവരും ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ, ഈ സാധകര് കേൾക്കുന്നു, പാടുന്നു, അല്ലേ? അതാണ് ഇവിടെ പറയുന്നത്. ഇതിന്റെ ട്രാൻസ്ലേഷനിൽ അത്ര ക്ലിയർ അല്ല കേട്ടോ. മനസ്സിന്റെ അസ്വസ്ഥത, ചഞ്ചലത എന്നിവ നിയന്ത്രിക്കുന്നു. കൃഷ്ണൻ മനസ്സിലുണ്ടെങ്കിൽ മായയുടെ സ്വാധീനത്താൽ മനസ്സ് അസ്വസ്ഥമാകാനുള്ള സാധ്യതയില്ല. എല്ലാ ഭൗതിക ചിന്തകളെയും നിരാകരിക്കാനുള്ള യോഗ പ്രക്രിയ കൊണ്ട് സാധിക്കില്ല. മനസ്സിൽ ഒരു ശൂന്യത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് കൃത്രിമമാണ്. ശൂന്യത നിലനിൽക്കില്ല. എന്നിരുന്നാലും ഒരാൾ എപ്പോഴും കൃഷ്ണനെ കുറിച്ചും കൃഷ്ണനെ എങ്ങനെ ഏറ്റവും നന്നായി സേവിക്കാമെന്നും ചിന്തിക്കുകയാണെങ്കിൽ അവന്റെ മനസ്സ് സ്വാഭാവികമായി നിയന്ത്രിക്കപ്പെടും. ഇതൊക്കെ ശരിക്കും ഭക്തിശാസ്ത്രി ക്ലാസ് ശരിക്കും ഇങ്ങനെ എന്താ പറയാ, ക്ലാസ് റൂം ചർച്ച പോലെയാണ് പോകേണ്ടത്. അല്ലാതെ ഒരാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ബാക്കി എല്ലാവരും കേട്ടോണ്ടിരിക്കുക, അങ്ങനെയല്ല ശരിക്കും വേണ്ടത്. ശ്രീല പ്രഭുപാദര് പലപ്പോഴും ഉദ്ധരിച്ച ഏതെങ്കിലും ഒരു ഉദാഹരണം ഇതിനെ കുറിച്ച് പറയാനാണ് പറയണേ. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കണ ആരാണ്? പ്രഹ്ലാദ്, അതല്ലെങ്കിൽ അംബരീഷ് മഹാരാജാവ്, അവരൊക്കെ എപ്പോഴും ഭഗവാനെ തന്നെയാണ് അല്ലെ ചിന്തിച്ചിട്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. അവരെയൊക്കെ നമുക്ക് ഇതിവിടെ ഉദാഹരണമായിട്ട് പറയാൻ സാധിക്കും. ഇനി കോപത്തിനെ നിയന്ത്രിക്കേണ്ട കാര്യമാണ് ഇവിടെ പറയണേ. നമുക്ക് കോപം പൂർണ്ണമായും നിയന്ത്രിക്കാൻ കഴിയില്ല. പക്ഷേ ഭഗവാനെയോ ഭഗവാന്റെ ഭക്തരെയോ നിന്ദിക്കുന്നവരോട് കോപിക്കുന്നുവെങ്കിൽ നാം കൃഷ്ണാവബോധ പരിധിക്കുള്ളിൽ നമ്മുടെ കോപത്തെ നിയന്ത്രിക്കുന്നു എന്ന് നിശ്ചയിക്കാം. അതാവാം എന്നാണ് പറയണേ. അതായത് ഭക്തനെയോ ഭഗവാനെയോ നിന്ദിക്കുന്നവരുടെ അടുത്ത് കോപമാവാം എന്നാണ്.
അപ്പൊ ഉദാഹരണമായിട്ട് ഹനുമാൻ ലങ്കയിൽ കത്തിക്കുന്നുണ്ട് അല്ലേ, രാമദാസനായിട്ട് ശ്രീരാമദാസനായിട്ട് പോയി അല്ലേ, ശ്രീരാമചന്ദ്രപ്രഭുവിനെ ഒക്കെ നിന്ദിച്ച് സംസാരിച്ച വേളയില് അദ്ദേഹം അവിടെയൊക്കെ കത്തിച്ചു അല്ലേ. അതുപോലെ അർജുനൻ തന്റെ കോപം കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ യുദ്ധം ചെയ്യാൻ വിന്യസിക്കുന്നു. അർജുനൻ ആദ്യം തളർന്നുപോയി അല്ലേ, പിന്നെ ഭഗവാൻ ആ ജ്ഞാനോപദേശം ഒക്കെ നൽകിയിട്ട് അർജുനൻ വീണ്ടും യുദ്ധോത്സുകനായി. അങ്ങനെ യുദ്ധം എന്ന് പറഞ്ഞാൽ തന്നെ ദേഷ്യത്തോട് ചെയ്യുന്ന കാര്യമാണ് അല്ലെ, സൗമ്യമായിട്ട് ചെയ്യേണ്ട കാര്യമല്ല അല്ലെ യുദ്ധം. അങ്ങനെ ആ കോപം ആ യുദ്ധത്തിന്, ധാർമ്മികമായിട്ടുള്ള യുദ്ധത്തിന് വേണ്ടി അർജുനൻ അവിടെ ഉപയോഗിക്കുന്നുണ്ട്. അമേരിക്കയിലെ ഹിന്ദുമതത്തിലെ ഏറ്റവും പ്രഗത്ഭരായ പ്രൊഫസർമാരിൽ ഒരാളുമായി പെൻസിൽവാനിയയിൽ ശ്രീല പ്രഭുപാദരുടെ കൂടിക്കാഴ്ച. പരാമർശം രാധാനാഥ സ്വാമി വേദഗ്രന്ഥങ്ങളിലെ വ്യക്തമായ വൈരുദ്ധ്യം. രാധാനാഥ് സ്വാമി പ്രഭാഷണ രേഖകൾ. അതിലൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല കേട്ടോ. ഉദാഹരണം അമേരിക്കയിലെ പ്രഭുപാദരുടെ കൂടിക്കാഴ്ച. ഓർമ്മ വരുന്നുണ്ടോ? പ്രഭുപാദിന്റെ ബുക്ക് വായിച്ച ആർക്കെങ്കിലും? പെൻസിൽവാനിയയിലെ പ്രഭുപാദരുടെ കൂടിക്കാഴ്ചയെ കുറിച്ച് ഓർമ്മ വരുന്നുണ്ടോ? എനിക്ക് ഓർമ്മ വരുന്നില്ല. കോപം ത്തിനെ നിയന്ത്രിക്കണം. ജഗായി മതായിയുടെ കേസില് നമുക്കറിയാം, ഈ ദുരാത്മാക്കളായിട്ടുള്ള ആ സഹോദരന്മാരെ അല്ലെ നിത്യാനന്ദ പ്രഭുവിനെ നിന്ദിക്കുക പീഡിപ്പിക്കുക ഒക്കെ ചെയ്ത വേളയില് ചൈതന്യ മഹാപ്രഭു അവരുടെ നേരെ കോപിച്ചു. തൃണാദപി സുനീജേന തരോരപി സഹിഷ്ണുന എന്നൊക്കെ, പുല്ലിനേക്കാളും എളിയവനായിട്ട് മരത്തേക്കാൾ സഹനശീലനായിട്ട് ഇരിക്കണം എന്നൊക്കെ ചൈതന്യ മഹാപ്രഭു ശിക്ഷാഷ്ടകത്തില് പ്രതിപാദിച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് അദ്ദേഹം ക്രോധം പ്രകടിപ്പിച്ചത് എന്ന് ചോദിക്കും ചിലര്. അപ്പൊ തന്നോട് കാണിക്കുന്ന എല്ലാ നിന്ദകളെയും സഹിക്കാന് ഒരാൾ തയ്യാറായിരിക്കണം. പക്ഷേ കൃഷ്ണനോടോ കൃഷ്ണ ഭക്തരോടോ നിന്ദിക്കുകയാണെങ്കിൽ ഒരു ഭക്തൻ ക്രോധാവിഷ്ടനാവുക തന്നെ വേണം എന്നാണ്. അപരാധിയുടെ നേരെ അഗ്നിതുല്യം പ്രവർത്തിക്കുകയും ചെയ്യും എന്നതാണ് സത്യം. അപ്പൊ ക്രോധത്തിനെ അകറ്റി നിർത്താൻ പറ്റില്ല, അതിനെ യഥായോഗ്യം പ്രയോഗിക്കാനേ സാധിക്കുള്ളൂ എന്നാണ്. അപ്പൊ ഭഗവാന്റെ സേവനത്തില് കോപം വിനിയോഗിക്കപ്പെടുന്നുണ്ട് എന്ന് ചില ഉദാഹരണങ്ങളിലൂടെ നമ്മൾ കണ്ടു. എങ്കിലും അത് നിയന്ത്രിത അവസ്ഥയിലാണ് വേണ്ടത്. ഇനി രസന, നാവ്, ജിഹ്വ, അതിന്റെ ത്വരകള് നോക്കുകയാണെങ്കിൽ പല ഇനം രുചികരങ്ങളായിട്ടുള്ള ഭോജ്യങ്ങളെ ആഗ്രഹിക്കും അല്ലെ. നാവിനെ അതിന്റെ ഇഷ്ടാനുസരം അങ്ങനെ ഭോജ്യങ്ങൾ അനുഭവിക്കാനൊന്നും അനുവദിക്കരുത്. മറിച്ച് പ്രസാദം നൽകി നാവിനെ നിയന്ത്രിക്കണം. ഒരാൾ നിശ്ചിത സമയങ്ങളിൽ പ്രസാദം കഴിക്കണം. നാവിന്റെയോ വയറിന്റെയോ ഇഷ്ടാനിഷ്ടങ്ങൾക്കായി ഭക്ഷണശാലകളിലോ പലഹാരക്കടകളിലോ ഭക്ഷണം കഴിക്കരുത്. ഇന്ദ്രിയ സംതൃപ്തിക്കായി ഭക്ഷണം കഴിക്കുന്നത് മുളക്, പുളി തുടങ്ങിയ സുഗന്ധ വ്യഞ്ജനങ്ങളുടെ അധിക അളവ് ഉൾപ്പെടെ കൃഷ്ണാവബോധമുള്ള ആളുകൾ ഉപേക്ഷിക്കേണ്ടതാണ്. പ്രസാദം കഴിക്കുമ്പോൾ പോലും വളരെ രുചികരമായ വിഭവങ്ങൾ ഒഴിവാക്കാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ഞങ്ങളെ പഠിപ്പിച്ചു. അത്തരം നല്ല ഭക്ഷണം കഴിക്കുക എന്ന ഉദ്ദേശത്തോടെ നാം ദേവന് രുചികരമായ വിഭവങ്ങൾ സമർപ്പിക്കുകയാണെങ്കിൽ നാവിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ശ്രമത്തിൽ നാം ഏർപ്പെടുന്നു. സ്വാദിഷ്ടമായ ഭക്ഷണം ലഭിക്കുമെന്ന ആശയമുള്ള ഒരു ധനികന്റെ ക്ഷണം സ്വീകരിക്കുകയാണെങ്കിൽ നാവിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാനും ഞങ്ങൾ ശ്രമിക്കുന്നു. നമ്മൾ ഏകാദശി, ജന്മാഷ്ടമി എന്ന് തുടങ്ങിയിട്ടുള്ള ആ ഉപവാസമൊക്കെ ആചരിക്കുകയാണെന്നുണ്ടെങ്കിൽ വയറിന്റെ ആവശ്യങ്ങളൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പൊ പ്രസാദം കഴിക്കുകയാണെങ്കിൽ പോലും രുചികരമായ വിഭവങ്ങൾ ഒഴിവാക്കണമെന്ന് മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട് എന്ന്. അപ്പോ ഭക്ഷണം നമ്മളിപ്പോ പ്രസാദമായിട്ട് മാത്രമാണ് ഭക്ഷണം കഴിക്കുന്നത് അല്ലെ. അതൊക്കെ നമ്മള് ആ നാവിന്റെ ആ നിയന്ത്രണത്തിന് വേണ്ടിയിട്ട് പരിശീലിക്കുന്നതാണ്. ഉദരോപസ്ഥവേഗം, അതുപോലെ തന്നെ അനാവശ്യമായി ഉപയോഗിക്കാത്തപ്പോൾ ലൈംഗിക അവയവങ്ങളുടെ ലൈംഗിക പ്രേരണകൾ എന്നിവ നിയന്ത്രിക്കാനാവും.
കൃഷ്ണാവബോധമുള്ള ഒരു കുഞ്ഞിനെ ജനിപ്പിക്കാൻ ജനനേന്ദ്രിയങ്ങൾ ഉപയോഗിക്കണം. അല്ലാത്ത പക്ഷം അവ ഉപയോഗിക്കരുത്. കൃഷ്ണാവബോധ പ്രസ്ഥാനം വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് ജനനേന്ദ്രിയത്തിന്റെ സംതൃപ്തിക്കായിട്ടല്ല, മറിച്ച് കൃഷ്ണാവബോധമുള്ള കുട്ടികളെ ജനിപ്പിക്കാനാണ്. അത്തരം നിരവധി കൃഷ്ണാവബോധമുള്ള കുട്ടികൾ ആവശ്യമാണ്. കൃഷ്ണാവബോധമുള്ള സന്തതികളെ ജനിപ്പിക്കാൻ കഴിവുള്ള ഒരാൾക്ക് അവന്റെ ജനനേന്ദ്രിയം ഉപയോഗിക്കാൻ അനുവാദമുണ്ട്. അപ്പോ ഭാഷണത്വര, മാനസിക ത്വര, ശാരീരിക ത്വര, വാക്ക്, മനസ്സ്, ശരീരം എന്നിവയെ സംബന്ധിക്കുന്ന ത്വരകള്, ഈ ത്രിവിധ ത്വരകൾക്ക് ഒരു മനുഷ്യൻ വശംവദനായി തീർന്നാല് അവന്റെ ജീവിതം അപവിത്രമാവും എന്നാണ്. വാഗ്വേഗം, ഭാഷണത്വര എന്ന് പറയുമ്പോൾ നിഷ്പ്രയോജനങ്ങളായിട്ടുള്ള സംസാരങ്ങള് ആണ് ഉദ്ദേശിക്കുന്നത്, അല്ലാണ്ട് എല്ലാം ഒഴിവാക്കേണ്ടതില്ല. നമ്മള് ഭാഷണത്തിന് കൃഷ്ണൻ എന്നുള്ള വിഷയത്തിലേക്ക് നമ്മൾ തിരിച്ചുവിടണം. ആ കാര്യം ആണ് ഇവിടെ ഭാഗവതത്തിൽ നമ്മൾ മുമ്പ് കണ്ട ശ്ലോകത്തിൽ പറഞ്ഞത്. ഇവിടെ എന്താ പറഞ്ഞാണ്, അനുവൃത്തിയിലെ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ വ്യാഖ്യാനം നമ്മുടെ ഭൗതിക തിരിച്ചറിയൽ 3 തരത്തിലുള്ള പ്രേരണകൾ സൃഷ്ടിക്കുന്നു. സംസാരിക്കാനുള്ള ത്വര, മനസ്സിന്റെ പ്രേരണ അല്ലെങ്കിൽ ആവശ്യങ്ങൾ, ശരീരത്തിന്റെ ആവശ്യങ്ങൾ. ഒരു ജീവി ഈ 3 തരത്തിലുള്ള പ്രേരണകൾക്ക് ഇരയാകുമ്പോൾ അവന്റെ ജീവിതം അശുഭകരമായി തീരുന്നു. ഈ ആവശ്യങ്ങളെയോ പ്രേരണകളെയോ ചെറുക്കാൻ ശീലിക്കുന്ന ഒരാളെ തപസ്വി അല്ലെങ്കിൽ തപസ് ചെയ്യുന്നവൻ എന്ന് വിളിക്കും. പരമദിവ്യോത്തമ പുരുഷനായ പരമപുരുഷന്റെ ബാഹ്യശക്തിയായ ഭൗതിക ഊർജത്താൽ അത്തരം തപസ്യയാൽ ഒരാൾക്ക് ബലിയാടാക്കലിനെ മറികടക്കാൻ സാധിക്കും. ഇപ്പൊ ഭക്തിയില് പ്രതികൂലമായിട്ടുള്ള 6 കാര്യം ഇത് ഉപേക്ഷിക്കണം എന്നാണ്. 6 കാര്യങ്ങള് ആരാ പറയാ ഇന്നിപ്പോ നമ്മൾ പഠിച്ചത്? ഒന്ന് പറയൂ. വാചോവേഗം, അതായത് സംസാരിക്കാനുള്ള വാസന. മനസാവേഗം, അതായത് മനസ്സിന്റെ ത്വര. പിന്നെ ക്രോധവേഗം, അതായത് കോപത്തിന്റെ ത്വര. പിന്നെ ജിഹ്വാവേഗം, അതായത് നാവിന്റെ ഉപയോഗം. പിന്നെ ഉദരോപസ്ഥ വേഗം, അതായത് വയറിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും വേഗം. ഈ 6 കാര്യങ്ങള് നമ്മൾ നിയന്ത്രിക്കണം. അതൊക്കെ ഭക്തിയിൽ പ്രതികൂലമായിട്ടുള്ള കാര്യങ്ങളാണ്, ഉപേക്ഷിക്കാൻ നോക്കണം. ഒരു നല്ല ഗുരുവിന്റെ ലക്ഷണാണ് അല്ലെ ഈ വരികളില്. ഇപ്പൊ ആളുകൾ ഇപ്പൊ എന്താ, സാധാരണക്കാര് മനസ്സിൽ തോന്നണ പോലെയാണ് അല്ലെ പ്രവൃത്തി. അങ്ങനെ ആ വ്യക്തി ആധ്യാത്മിക ഉന്നതിക്ക് പാത്രമല്ല. അങ്ങനെയുള്ളവര് മനസ്സ്, ഇന്ദ്രിയം, ക്രോധം, ജിഹ്വ, വാക്ക്, ഇതിനൊക്കെ നിയന്ത്രണം വേണം. സദ്ഗുരു എന്ന് പറഞ്ഞാല് ആധ്യാത്മിക സച്ചായി ആധ്യാത്മിക സത്യം കാണിച്ചു തരുന്ന ആളാണ് സദ്ഗുരു. അപ്പൊ ഒരാളുടെ സ്വഭാവം അനുസരിച്ചിട്ടാണ് ആരുമായിട്ട് സംഘം ചേരണം എന്ന് തീരുമാനിക്കുന്നത്. അപ്പോ നമ്മൾ നല്ലവരുമായിട്ട് സത്സംഗം ആണ് നമുക്ക് വേണ്ടത്. ഒരു തെറ്റ് ചെയ്താൽ അതിന് ദണ്ഡം അനുഭവിക്കേണ്ടി വരും. വ്യക്തിക്ക് തെറ്റിൽ പശ്ചാത്താപം വന്നാലോ അങ്ങനെ പ്രായശ്ചിത്തം ചെയ്തത് കൊണ്ട് തെറ്റിൽ നിന്ന് ഒഴിവാവാം. ഈ വേഗ നിയന്ത്രണം അത് ഉണ്ടായില്ല എന്നുണ്ടെങ്കിലാണ് വ്യക്തി പാപം ചെയ്യാൻ നിർബന്ധിതനാവണത്. അങ്ങനെ വരുമ്പോ നരകത്തിൽ പതിക്കും. നമുക്കറിയാം അസംഖ്യം തരം നരകങ്ങളുണ്ട്, ഭാഗവതത്തിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ. രൈരവം, കുംഭീഭാഗം, അസംഖ്യമുണ്ട്. നല്ല കാര്യം ചെയ്യുന്നതിന് നല്ല ഫലം ലഭിക്കുന്നുണ്ട്. അപ്പോ എന്നാ പാപം ചെയ്താൽ നരകത്തില് വീഴും എന്നാണ്. വിവിധ തരം നരകങ്ങളെ കുറിച്ച് ശുക ബ്രഹ്മർഷി പരീക്ഷത്തിനോട് പറഞ്ഞ സമയത്ത് രാജാവിന് ദുഃഖം ഉണ്ടായി. നല്ല വൈഷ്ണവർക്ക് അങ്ങനെയാണ് അല്ലെ, മറ്റുള്ളവര് ദുഃഖിക്കും എന്ന് വരുമ്പോ അവർക്കും വിഷമാണ്. അപ്പൊ അറിയാൻ ജിജ്ഞാസുവായിട്ടുള്ള അദ്ദേഹം പറഞ്ഞു, ശുകദേവ ഗോസ്വാമി,
വ്യക്തി തെറ്റ് ചെയ്താൽ നരകത്തിൽ പോകുമെന്ന് പറഞ്ഞു. തെറ്റ് ചെയ്തു എന്ന് വെച്ചാലും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിക്കാണ്. ശുഗബ്രഹ്മർഷി പറഞ്ഞു, ഭാഗവതം 6-ാമത്തെ സ്കന്ധം 1:9 പറയുന്നുണ്ട്, മനസ്സുകൊണ്ടോ വാണി കൊണ്ടോ ശരീരം കൊണ്ടോ ഒരാള് തെറ്റ് ചെയ്താല് മരണത്തിന് മുമ്പ് പശ്ചാത്താപം ഉണ്ടായാല് അങ്ങനെ പ്രായശ്ചിത്തം കിട്ടിയിട്ട് നരകഫലം മാറ്റിയെടുക്കാനും സാധിക്കും എന്ന്. അപ്പൊ ഒരു തെറ്റിന് ഒരു പ്രായശ്ചിത്തം എന്ന രീതിയിൽ എത്ര തെറ്റുണ്ടോ അത്രയും തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യേണ്ടി വരും. അങ്ങനെ പ്രായശ്ചിത്തം കൊണ്ടും എല്ലാത്തരം തെറ്റൊന്നും ഇല്ലാതാവില്ല. ആ മനോഭാവം ശുദ്ധമാക്കാൻ തയ്യാറായ ഒരാളാണെങ്കിലേ അതിന് ഗുണം ഉണ്ടാവുള്ളൂ. വീണ്ടും തെറ്റ് ചെയ്യുന്ന ആളാണെങ്കിലോ ദണ്ഡ്യനാണ് അയാള്. അപ്പൊ പ്രായശ്ചിത്തം കൊണ്ട് പാപം ചെയ്യാനുള്ള ഭാവന മാറ്റിയില്ല എങ്കില് പ്രയോജനം ഉണ്ടാവില്ല എന്ന് ശുഗബ്രഹ്മർഷി പറയാണ്. ഇപ്പൊ 4 പ്രകാരം ബുദ്ധികളുണ്ട്. ഫസ്റ്റ് ക്ലാസ് ബുദ്ധി ഏതാണ്? കേട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇന്റലിജന്റ് ആയ ആൾ അങ്ങനെയാണ്. സെക്കൻഡ് ക്ലാസ് എങ്ങനെയാണ്? കണ്ടിട്ട് മനസ്സിലാവുക, കണ്ടാലേ മനസ്സിലാവുള്ളൂ. തേർഡ് ടൈപ്പ് എങ്ങനെയാണ്? പരോക്ഷമായിട്ട് അനുഭവം ഉണ്ടാവുമ്പോ ആളാണ് അറിയുള്ളൂ. ഫോർത്ത് ക്ലാസ് എങ്ങനെയാണ്? കേട്ടിട്ടോ കണ്ടിട്ടോ അനുഭവിച്ചിട്ടോ ഒന്നും മനസ്സിലാവില്ല. പമ്പര വിദ്യയാണ്. തെറ്റ് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോ തെറ്റായ വിശ്വാസം, അതുപോലെ തെറ്റായ പ്രായശ്ചിത്തത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലെ. ഹരിനാമ ജപത്തിന്റെ ബലത്തില് പാപം ചെയ്യുക, അതുപോലെ ക്രിസ്ത്യാനികൾ കുമ്പസരിക്കണത്, അതുപോലെ ഗംഗാ സ്നാനം. നമ്മൾ പറയും ഗംഗാ സ്നാനം ചെയ്താല് എല്ലാ പാപവും തീരും എന്ന് പറയും. എന്താ ഈ ഗംഗാദേവി പാപത്തിന്റെ ഡസ്റ്റ്ബിൻ ആണോ? അങ്ങനെ ആക്കാനല്ല അല്ലെ. തുടർന്ന് പവിത്രരാവും എന്നുള്ളവർക്കാണ് ഗംഗാ സ്നാനം കൊണ്ട് പ്രയോജനമുള്ളൂ. ഗംഗയുടെ അടുത്ത് നിന്ന് ആ കാറ്റ് തട്ടിയാൽ തന്നെ പാപം മാറുമെന്ന. പക്ഷെ തുടർന്നും അവര് പവിത്രരായിട്ട് തന്നെ നിലകൊള്ളണം, എന്നാലേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ. അതുപോലെ തീർത്ഥയാത്ര, അതുകൊണ്ട് ലഭിക്കുന്ന ആ പവിത്രത ഉണ്ടല്ലോ, അത് നിലനിർത്തിയാലേ പ്രയോജനമുള്ളൂ. ഇപ്പൊ ശബരിമലയ്ക്ക് നമ്മൾ 41 ദിവസം വ്രതം എടുത്ത് പോവുകയാണ് വിചാരിക്കുക. 42ാമത്തെ ദിവസം വീണ്ടും പഴയപടി ആയാല് പിന്നെ എന്താ അതുകൊണ്ട് പ്രയോജനം? അങ്ങനെ. അപ്പോ തെറ്റിന് മോശം ഫലമുണ്ട്, ശരിക്ക് നല്ല ഫലമുണ്ട്. രണ്ടും നമ്മൾ അനുഭവിച്ച് തന്നെ തീർക്കണം. പാപം നമ്മളുടെ കർമ്മഫലമായിട്ട് ഉണ്ട് എങ്കിലും, പുണ്യമാണ് കർമ്മഫലമായിട്ടുള്ളതെങ്കിൽ അതിനെ അനുഭവിച്ചു തീർക്കാനായിട്ട് വീണ്ടും വീണ്ടും നമ്മൾ ജനിക്കേണ്ടി തന്നെ വരും. അപ്പൊ വാസ്തവത്തില് പ്രായശ്ചിത്തം എന്താണ്? ജ്ഞാനപ്രാപ്തി, അതുപോലെ കൃഷ്ണാവബോധത്തില് പ്രവർത്തനം, അതാണ് ഏറ്റവും ജെനുവിനായിട്ടുള്ള പ്രായശ്ചിത്തം എന്നുള്ളത്. അപ്പൊ അനുകൂലമായിട്ടുള്ളത്, ഭക്തിക്ക് അനുകൂലമായത് ചെയ്യുക, പ്രതികൂലമായതൊക്കെ ഉപേക്ഷിക്കുക. തപശ്ചര്യയോടെ ആ നിയമിത ജീവിതം അത് നയിക്കണം നമ്മള്. പാപം ചെയ്യാനുള്ള ആ ആഗ്രഹം ഉണ്ടാവരുത്. ആത്മീയതയിലേക്ക് വരാൻ സാധിക്കുക ആ പാപം ചെയ്യാനുള്ള ആ ഭയം ഉണ്ടാവുമ്പോഴാണ്. സാമാന്യ തപസ്യ എന്ന് പറയണത് ബ്രഹ്മചര്യം, സത്യം, മനോനിഗ്രഹം, ഇന്ദ്രിയ നിഗ്രഹം, ദാനം, ശൗചം, അങ്ങനെയുള്ളതൊക്കെയാണ്. ഇന്ദ്രിയ നിഗ്രഹം എന്ന് പറഞ്ഞാല് എന്തും കേൾക്കാൻ പാടില്ല, എന്തും കാണാൻ പാടില്ല, കാണരുതാത്തതൊന്നും കാണരുത്, കേൾക്കരുതാത്തതൊന്നും കേൾക്കരുത്, അങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങളെ നിഗ്രഹം ആണ്. അപ്പോ ശുദ്ധ ഭക്തരുടെ മാർഗദർശനത്തില് നമ്മൾ 4 യമനിയമങ്ങൾ പാലിക്കുക, ഭഗവത് സേവനം ചെയ്യുക, ദയ, സഭ്യത, അങ്ങനെ തപസ്യയിലൂടെ ഇന്ദ്രിയ മനോനിയന്ത്രണം ചെയ്യുക. അങ്ങനെ വേണം ഭക്തിയിലേക്ക് ഉയരാൻ. നമുക്ക് നമ്മളെ തന്നെ ശരിയാക്കണം, ബലവാനാക്കണം എന്ന് നമ്മൾക്ക് തന്നെ തോന്നണം. ക്ഷമയോടെ വേണം ആരോടും ഇടപഴകാൻ. അതായത് ഭാഷണത്വര നിയന്ത്രിക്കുക എന്ന് പറഞ്ഞ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ എന്തും വിളിച്ചു പറയരുത്, ആലോചിച്ചു വേണം അതിന് മറുപടി പറയാൻ. അപ്പോ ഈ ത്വരയുണ്ടല്ലോ, ഈ തൃഷ്ണകളുണ്ടല്ലോ, അത് തുടക്കത്തിൽ തന്നെ നിയന്ത്രിക്കാൻ കഴിയാതെ വന്നാല് അടുത്ത തവണ അത് കൂടുതൽ സ്ട്രോങ് ആവും. അപ്പൊ ഇന്ന് ജയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, ഇന്ദ്രിയത്തിന്റെ മുകളിൽ ഇന്ന് ജയിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ജയിക്കാൻ അത് കഠിനമാവും, നിയന്ത്രിക്കാനാവില്ല. അതുകൊണ്ട് ഒട്ടും നമ്മൾ വൈകരുത്. അപ്പൊ വേഗങ്ങളുടെ ഇരയായിട്ട് ഈ പറഞ്ഞ 6 വേഗങ്ങളുണ്ടല്ലോ,
ആ വേഗങ്ങളുടെ ഇരയായ ആളുടെ ജീവിതം അമംഗളമായിരിക്കും. അപ്പൊ ഭഗവാൻ നമുക്ക് ഈ ശക്തികളൊക്കെ തന്നിട്ടുണ്ട്. അത് ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ട് ഉപയോഗിക്കേണ്ടതാണ്. അപ്പൊ കൃഷ്ണ ഭാവനാ വിഷയം അത് നമുക്ക് സംസാരിക്കാം. ഭക്തിക്ക് വിരുദ്ധമായിട്ട് പറയുക, എഴുതുക, മനസ്സിൽ വിചാരം ചെയ്യുക, ഇത് മൂന്നും വാചോ വേഗത്തിൽ വരും. ഉപേക്ഷിക്കണം. അപ്പൊ നമുക്ക് തന്ന കഴിവുകള് ദുരുപയോഗം നമ്മൾ ചെയ്യരുത്. തവളക്കരച്ചില് പോലെ ആവും അത്. വ്യർത്ഥമായിട്ട് ശബ്ദമുണ്ടാക്കിയിട്ട് മൃത്യുവിനെ വിളിച്ചു വരുത്തലാണ് അല്ലെ. അപ്പൊ മനസ്സിനെ കൃഷ്ണനിലും കൃഷ്ണ വിഷയങ്ങളിലും നിലനിർത്താൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇനിയുള്ള സമയം 10 മിനിറ്റ് നമുക്ക് ക്ലാസ് റൂം ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അതല്ലേ ഭക്തിശാസ്ത്രിയിലൊക്കെ ആവുമ്പോ അങ്ങനെയാ, ഒരാൾ മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കല്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ചോദിക്കൂ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഈ ഷഡ്രസങ്ങൾ, നാവിന്റെ ഷഡ്രസങ്ങൾ പറഞ്ഞതിനകത്ത് 6ാമത്തെ ഷഡ്രസം ഏതാന്ന് അറിയാമോ മാതാജി? നോക്കട്ടെ. അതെന്താണ്? മധുരം, കയ്പ്, ഉപ്പ്, പുളിപ്പ്, ചവർപ്പ്, പിന്നെന്താ? അപ്പം ചവർപ്പാണ്, എരിവ്. അത് 5 അറിയാം. ഈ ചവർപ്പ് അറിയില്ലായിരുന്നു. ഓക്കെ ഓക്കെ ശരിയായി. ഓക്കെ. പിന്നെ നമ്മള് ഈ ലോകത്തില് എന്തിനാണ് വന്നത്? എന്താണ് നേടേണ്ടത്? ഈ നേടേണ്ടതിനെ ഒന്നും നേടിയില്ല. അത് അറിവില്ലായ്മയാണ്. ചില സമയം എന്തിനാന്നറിയാത്ത ഒരു അസ്വാസ്ഥ്യം നമുക്ക് ഉണ്ടാവൂലേ? കാർപ്പണ്യദോഷം എന്നാ പറയാ. അന്തർപിപ്പിലികാദംശം എന്ന് പറയാ. അന്തരംഗത്തിൽ ഇങ്ങനെ ഉറുമ്പ് കടിക്കണ പോലെ എന്തോ ഒരു വിഷമം. ആവശ്യത്തിന് സമ്പത്ത്, ജോലി, കുടുംബം ഒക്കെ ഉണ്ട്, എന്നിട്ടും സന്തോഷമില്ലായ്മ. നന്നായി ജീവിച്ചു വന്നിട്ട് ഒരു ഘട്ടത്തിൽ എത്തുമ്പോ ഒരു വിഷാദം. എന്തിനാന്നറിയില്ല. മനസ്സിലാക്കുക. അപ്പൊ ഈശ്വരനെ അറിയാൻ സമയമായി. അതുകൊണ്ടാണ് ഉത്തരവാദിത്തങ്ങളൊക്കെ ഭംഗിയായി നിറവേറ്റി എന്നിട്ടും തൃപ്തി കുറവ് അല്ലെ. റിട്ടയർമെന്റ് ആ സമയത്തെങ്കിലും ആധ്യാത്മികത വേണം അല്ലെ. ചെറുപ്പത്തിൽ പാടില്ല എന്നല്ല, പ്രധാന ലക്ഷ്യം ബാക്കി കിടക്കുന്നുണ്ട്, ഭഗവാനിലേക്ക് ചേരാനുള്ളത്. അതിനായിട്ട് പരിശ്രമിക്കണം നമ്മള്. ജീവിതം നല്ല രീതിയിൽ ജീവിച്ചവർക്ക് ആത്മീയ പാതയില് വരാൻ സാധിക്കും. അർജുനന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ സുഖദുഃഖങ്ങളൊക്കെയും അർജുനൻ അനുഭവിച്ചു അല്ലെ. ഇന്ദ്രപ്രസ്ഥത്തില് യുധിഷ്ഠിരൻ രാജാവായിരുന്നപ്പോള് രാജസുഖമൊക്കെ നേടി. വനവാസകാലത്ത് ഋഷിമാരിൽ നിന്നൊക്കെ നേടേണ്ട അറിവുകളൊക്കെ ലഭിച്ചു. അർജുനൻ യാത്ര പോയി, ദേവലോകത്തെത്തി, ധാരാളം വരങ്ങൾ നേടി. എന്നിട്ടും അർജുനന് വിഷാദം അല്ലെ. എന്താണ് നേടേണ്ടതെന്നറിയാതെ ആശയക്കുഴപ്പാണ് അല്ലെ. ഉപനിഷത്ത് 2 മാർഗങ്ങളാ പറയണേ. ശ്രേയസ്, പ്രേയസ്. ശ്രേയസ് എന്ന് പറഞ്ഞ ഈശ്വരൻ, പ്രപഞ്ചം, ഇതൊക്കെ എന്താണെന്ന് അറിഞ്ഞിട്ട് ഈശ്വരനെ സാക്ഷാത്കരിക്കല്. പ്രേയസ് എന്ന് പറഞ്ഞാല് ഭൗതിക നേട്ടത്തിനായിട്ട് ഭഗവാനെ ആശ്രയിക്കുക. അപ്പൊ ഇവിടെ അർജുനന് വിരക്തി വരുന്നുണ്ട് അല്ലെ. ഭഗവത്ഗീതയിൽ നാം കാണുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കാണ് ആത്മതത്വം ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ. ജീവിതത്തിലെ സുഖദുഃഖങ്ങളൊക്കെ അനുഭവിച്ചു കഴിഞ്ഞിട്ടും ഇനി എന്തോ കിട്ടാനുണ്ട് എന്നുള്ള തോന്നല്, ആ സ്റ്റേജിൽ എത്തിയാൽ നമുക്ക് മനസ്സിലാക്കാം ആത്മസാക്ഷാത്കാരത്തിന് സമയമായി. അപ്പൊ ഇവിടെ അർജുനൻ ആദ്യം ഭഗവത്ഗീതയുടെ തുടക്കത്തിൽ എങ്ങനെയാണ് അർജുനനാണ് മുഴുവൻ സംസാരിക്കുന്നത് അല്ലെ. ഭഗവാൻ മിണ്ടാതിരുന്നു, കേട്ടിട്ടിരിക്കുകയാണ്. അതിന് പറയണതാണ് പ്രാർത്ഥന. നമ്മൾ സംസാരിക്കും, ഭഗവാൻ അതൊക്കെ കേൾക്കും, അത് പ്രാർത്ഥന. ധ്യാനത്തിലോ ഭഗവാൻ സംസാരിക്കും, നമ്മള് കേൾക്കും. അതാണ് ധ്യാനവും പ്രാർത്ഥനയും തമ്മിലുള്ള വ്യത്യാസം. ഹരേ കൃഷ്ണ. ഔട്ട് ഓഫ് സിലബസ് ആണ് കേട്ടോ. പിന്നെ അപ്പൊ ഇന്ന് നമ്മൾ പഠിച്ചതില് എന്തെങ്കിലുമൊക്കെ സംശയമുണ്ടോ? എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. മാതാജി, ഹരേ കൃഷ്ണ മാതാജി.
ഹരേ കൃഷ്ണ പറയൂ. മാതാജി തദ്വാഗ് വിസർഗോ